ഹലോ നമസ്കാരം. VMC ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ലാച്ചിങ് റിലേ ഉപയോഗിച്ചുകൊണ്ട് 3 ബാത്റൂമുകൾക്ക് വേണ്ടി ഒരു വാട്ടർ ഹീറ്ററാണ് ഉപയോഗിക്കുന്നത്. അത് വിശദമായി ഈ വീഡിയോയിലൂടെ കാണാം. ഈ കാണുന്നത് 3 ബാത്റൂമിലേക്ക് ഒരു വാട്ടർ ഹീറ്റർ ഉപയോഗിച്ച് കണക്ട് ചെയ്യേണ്ടതിൻ്റെ ഒരു ഡെമോയാണിത്. അപ്പോൾ ഇതിൽ 3 സ്വിച്ചാണ് ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ 3 സ്വിച്ചും കോളിംഗ് ബെല്ലിന് ഉപയോഗിക്കുന്ന സ്വിച്ച് മാത്രമേ ഇതിൽ ഉപയോഗിക്കാവുള്ളൂ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സ്വിച്ചുകളൊന്നും തന്നെ ഇതിൽ ഉപയോഗിക്കരുത്. അതിൻ്റെ കാരണം ഇതൊരു പൾസ് കൊടുക്കുകയാണ്. നമ്മളിത് പ്രസ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇതിലേക്ക് ഒരു പൾസ് പോകുന്നുള്ളൂ. അതിനുശേഷം ഈ സ്വിച്ച് ഓഫ് പൊസിഷനിലേക്ക് മാറണം. അത് കോളിംഗ് ബെല്ലിൻ്റെ സ്വിച്ചിന് മാത്രമേ പറ്റുള്ളൂ. സാധാരണ സ്വിച്ച് ആകുമ്പോൾ നമ്മൾ ഓൺ ചെയ്താൽ അത് വീണ്ടും ഓൺ പൊസിഷനിൽ തന്നെ തുടരും. അത് വരാൻ പാടില്ല. അതുകൊണ്ട് നിർബന്ധമായും ഇതിലെ കോളിംഗ് ബെൽ സ്വിച്ച് മാത്രമേ ഇത് 3 ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ കോളിംഗ് ബെല്ലിലേക്ക് വരുന്ന വയറുകൾ വളരെ തിൻ വയർ ഉപയോഗിച്ചാൽ മതി. കനം കുറഞ്ഞ വയർ മതി. ഹെവി വയറിൻ്റെ ആവശ്യമില്ല. സാധാരണ വാട്ടർ ഹീറ്ററിൻ്റെ സ്വിച്ചിനൊക്കെ വരുന്ന വളരെ ഹെവി വയറായിരിക്കും. പക്ഷേ ഈ ലാച്ചിങ് റിലേ ഉപയോഗിക്കുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇതിൽ നിന്നൊരു പൾസ് പോകുന്നത് കൊണ്ടാണ് വളരെ തിൻ വയർ ഉപയോഗിച്ചാൽ മതി. എന്നാൽ ഈ വാട്ടർ ഹീറ്ററിൽ നിന്നും ഈ ലാച്ചിങ് റിലേ വഴി കണക്ട് ചെയ്യുന്ന ആ വയർ ഹെവി വയർ തന്നെ ഉപയോഗിക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഈ നമ്പർ 1 ബാത്റൂമിൻ്റെ സ്വിച്ചാണ് ഈ കാണുന്നത്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ ഹീറ്റർ ഓണായി. അപ്പോൾ ആ സമയത്ത് ഈ വാട്ടർ ഹീറ്റർ ഓണായി എന്നുള്ള ഇൻഡിക്കേഷനാണ് ഈ 3 മുറിയിൽ കാണുന്ന ഈ ഇൻഡിക്കേറ്റർ 3 വർക്ക് ചെയ്യുന്നുണ്ട്. അതുവഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ വാട്ടർ ഹീറ്റർ ഓൺ പൊസിഷനിലാണെന്ന്. ഇനിയിപ്പോൾ രണ്ടാമത്തെ റൂമിലാണെങ്കിൽ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫാകും. ഓഫായി. വീണ്ടും അത് ഓൺ ചെയ്യണമെങ്കിൽ ആദ്യം ഏത് പ്രസ് ചെയ്താലും ഇത് ഓണാകും. കാരണം ഇതിൽ നിന്നൊരു പൾസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് ഓഫാകുന്നത് കംപ്ലീറ്റ് പവർ ഓഫാണ്. മറ്റ് ഭാഗങ്ങളൊന്നും പിന്നീട് വർക്ക് ചെയ്യില്ല. ഇത് പ്രവർത്തിക്കുന്നു എന്നറിയാൻ വേണ്ടിയാണ് ഈ 3 ഇൻഡിക്കേറ്റർ വെച്ചിരിക്കുന്നത്. അത് വലിയ ഇൻഡിക്കേറ്റർ തന്നെ വെക്കണം. ചെറിയ ഇൻഡിക്കേറ്റർ ആണെങ്കിൽ ആ ബാത്റൂമിൽ നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവില്ല ഇത് ഓൺ പൊസിഷനിലാണോ എന്നുള്ളത്. അതുകൊണ്ട് വെക്കുന്ന ഇൻഡിക്കേറ്റർ നല്ല പ്രകാശമുള്ള ഇൻഡിക്കേറ്റർ തന്നെ വേണം ഇത് 3 വെക്കേണ്ടത്. ഇനി നമ്മൾ ഈ ബെൽ സ്വിച്ചിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ലാച്ചിങ് റിലേയിൽ കാണുന്നതാണ് ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചാണ്. ഇത് മാനുവൽ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ സ്വിച്ച് ഇതിൽ വെച്ചിരിക്കുന്നത്. ഈ സ്വിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് ഓൺ പൊസിഷനിലായിരിക്കുകയാണ്. ഇനി വീണ്ടും ഒരു പൾസ് കൂടെ കൊടുക്കുമ്പോൾ വീണ്ടും അത് ഓഫ് ആകും. ആ ബാത്റൂമിൽ ചെയ്തിരുന്ന കണക്ഷൻ്റെ വയറിംഗ് ഡയഗ്രമാണ് ഈ കാണുന്നത്. ഇത് DBയിൽ നിന്ന് വരുന്ന വയറാണിത്. ഇതിൻ്റെ ഫേസ്, ന്യൂട്രൽ, എർത്ത്. ഈ എർത്ത് കൊടുത്തിരിക്കുന്നത് നേരെ ഈ കാണുന്ന വാട്ടർ ഹീറ്ററിൻ്റെ എർത്ത് പോയിൻറ്റിലേക്കാണിത്. വീണ്ടും ന്യൂട്രൽ കണക്ട് ചെയ്തിരിക്കുന്നു. അത് നേരിട്ട് തന്നെ ഈ ന്യൂട്രൽ സോക്കറ്റിലേക്കാണ് വരുന്നത്. ഈ ലാച്ചിങ് റിലേയുടെ കണക്ഷനും അതിന് പ്രവർത്തിക്കുന്ന രീതികളുമെല്ലാം ഇതിന് മുൻപേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് കാണാത്തവർക്ക് അതുവഴി ആ വീഡിയോ കാണാവുന്നതാണ്. വളരെ വിശദമായിട്ട് ഈ ലാച്ചിങ് റിലേ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഇതിൽ കൊടുക്കേണ്ട കണക്ഷൻ രീതികളെല്ലാം ആ വീഡിയോയിൽ വളരെ വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഫേസ് നേരിട്ട് ഈ കാണുന്ന ലാച്ചിങ് റിലേയുടെ ഇൻപുട്ടിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഔട്ടാണ് ഈ സോക്കറ്റിലേക്ക് വന്ന് അതുവഴി നമ്മൾ പൾസ് കൊടുക്കുന്ന സമയത്ത് ഈ വാട്ടർ ഹീറ്റർ ഓണാകുന്നത്. ഈ കാണുന്ന 3 ബെൽ സ്വിച്ചുകൾ പാരലൽ കണക്റ്റഡ് ആണ്. ഇത് 3 തമ്മിൽ പാരലായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേത് സ്വിച്ച് അമർത്തിയാലും ഈ ലാച്ചിങ് റിലേക്ക് പൾസ് വരുന്നു. അങ്ങനെയാണത് പ്രവർത്തിക്കുന്നത്. അത് പ്രവർത്തിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഔട്ടിൽ നിന്ന് വരുന്ന കണക്ഷനാണ് ഇതിൻ്റെ ഇൻഡിക്കേറ്ററിന് കൊടുത്തിരിക്കുന്നത്. ഈ ഇൻഡിക്കേറ്റർ 3ഉം ഏത് സ്വിച്ച് ഇതിൽ അമർത്തിയാലും ഈ 3 ഇൻഡിക്കേറ്ററും ഒരേപോലെ പ്രവർത്തിക്കും. ഇതിൻ്റെ ന്യൂട്രൽ നേരിട്ട് ലൈൻ ന്യൂട്രലിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഡയഗ്രാം വളരെ സിമ്പിളാണ്. നമ്മൾ ഈ ഒരു ലാച്ചിങ് റിലേ ഉപയോഗിച്ച് ഈ ഒരു വാട്ടർ ഹീറ്റർ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കണക്റ്റഡ് ലോഡ് കുറയ്ക്കാൻ സാധിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 3 വാട്ടർ ഹീറ്റർ ആണെങ്കിൽ ഇതിൻ്റെ ടോട്ടൽ വാട്ട്സ് 5000 വാട്ട്സിന് മുകളിൽ വന്നാൽ നമുക്ക് 3 ഫേസ് ലൈൻ തന്നെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇതിലാകുമ്പോൾ ഒരു വാട്ടർ ഹീറ്ററിൻ്റെ ലോഡ് മാത്രമേ ആകുന്നുള്ളൂ. പക്ഷേ അത് 3 ബാത്റൂമിലേക്ക് നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും. ഈ രീതിയിൽ വയർ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം അതാണ്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.